ഹലോ. കഴിഞ്ഞ കുറച്ച് ദിവസമായി നമ്മുടെ വീഡിയോസിൻ്റെ അടിയിലെല്ലാം വരുന്നൊരു കമൻറ്റാണ് ബോട്ട് നെക്കിൻ്റെ വീഡിയോ കാണിച്ചു തരുമോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഒരു ബോട്ട് നെക്ക് ചെയ്തെടുക്കാമെന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു നെക്കിൻ്റെ ഷേപ്പ് ഒരു വഞ്ചി പോലത്തെ ഒരു ഷേപ്പിലാണ് വരും കേട്ടോ. സാധാരണ നമ്മൾ റൗണ്ട് സ്ക്വയർ നെക്ക് കണ്ടിട്ടുണ്ടെങ്കിലും ഇതുപോലെ വഞ്ചിയുടെ ഷേപ്പിലാണ്. അതുകൊണ്ടാണ് ഇതിനൊരു ബോട്ട് നെക്ക് എന്ന് പേര് വന്നത്. അതായത് നമ്മുടെ കഴുത്തിൻ്റെ വിരിവ് കുറച്ച് കൂടുതലായിരിക്കും, അതുപോലെ കഴുത്തിന് ഇറക്കം കുറവായിരിക്കും. ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഷേപ്പ് വരിക. ഓക്കെ, അതായത് ഷോൾഡർ ഭാഗം നല്ലപോലെ കയറി നിൽക്കുന്ന രീതിയിൽ, ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ നല്ല വൈഡായിട്ട് വരും. അതുപോലെ നെക്കിന് ഇറക്കം കുറവായിട്ട് കഴുത്തിന് ചേർന്ന് വരുന്ന രീതിയിൽ ഒരു ബോട്ടിൻ്റെ ഷേപ്പിലാണ് ഈ ഒരു നെക്ക് ഡിസൈൻ വരിക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഡിസൈൻ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ വീഡിയോസിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ബോട്ട് നെക്ക് ഡിസൈൻ ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ബോട്ട് നെക്ക് ഡിസൈൻ കാണിക്കാൻ പോകുന്നത് നമ്മൾ ക്രോപ്പ് ടോപ്പിൻ്റെ ഒരു പീസിനകത്താണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ സ്ലീവിൻ്റെ ഭാഗം മെഷർമെൻറ്റ് പ്രകാരം ബാക്കി എല്ലാ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് പീസും ബാക്ക് പീസും രണ്ട് പീസ് നമ്മൾ ഒരുമിച്ചാണ് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ രണ്ട് പീസ് ഒരേ അളവിൽ നമ്മളിതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നെക്ക് വരച്ച് കട്ട് ചെയ്ത ശേഷം നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് മറിച്ചടിച്ച് കൊടുക്കുകയാണ് ചെയ്യാണ്ടോ. ഇതുപോലെ ഫ്രണ്ട് പീസും ബാക്ക് പീസും രണ്ടും നമ്മൾ ഒരുപോലെയാണ് നമ്മൾ വെച്ചിരിക്കുന്നുണ്ടോ. രണ്ട് പീസ് നമ്മൾ ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്താണ് രണ്ട് മടക്കി വരുന്ന ഭാഗം ഒരുമിച്ചാണ് വെച്ചിട്ട് നമ്മൾ ഇതിനകത്ത് ഇനി കഴുത്ത് മെഷർമെൻറ്റ് പ്രകാരം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു കഴുത്തിരി ഒരു 3 ഇഞ്ച് അല്ലെങ്കിൽ 3.5 ഇഞ്ചൊക്കെ നമ്മൾ കഴുത്തിരി മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിവിടെ ഒരു 4.5 ഇഞ്ചോളം നമ്മളിവിടെ കഴുത്തിരി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിനി ക്രോസ് വെച്ച് അടിക്കുന്ന സമയത്ത് ഒരു 1/4 ഇഞ്ച് കൂടെ അധികം കിട്ടും. അപ്പോൾ അതൊരു 4.25 ഇഞ്ചോളം നമുക്ക് ആ ഒരു കഴുത്തിന് വിരിവ് കിട്ടും. അപ്പോൾ നമ്മളിവിടെ ഒരു 4.5 ഇഞ്ച് നമ്മളിവിടെ കഴുത്തുരിവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഇത് ടോപ്പിൽ ഇതുപോലെ ഒരു കഴുത്തിരി ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, കുറച്ച് താഴെയായിട്ട് ഇവിടെ ഒരു 4.5 ഇഞ്ച് കൂടി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒരു 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി കുറച്ച് കൂടുതൽ വേണം, അതിനനുസരിച്ച് കുറച്ചൊരു അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ നമ്മളിവിടെ കഴുത്തിന് ഇറക്കം നമ്മളൊരു 3.5 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾക്കിവിടെ ഇറക്കം അധികം ഇറക്കി വെട്ടണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത്, നിങ്ങൾക്ക് വേണമെങ്കിൽ 4 ഇഞ്ച് വരെയൊക്കെ നിങ്ങൾക്ക് ഇറക്കി എടുക്കാവുന്നതാണ്. നമ്മളിവിടെ 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഷോൾഡർ എല്ലാം തയ്ച്ച് വരുന്ന സമയത്ത് നമുക്കൊരു 3.5 ഇഞ്ചിൽ ചുരുങ്ങിയിട്ട് വരും. അപ്പോൾ നമ്മളൊരു 3.3 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിൽ നമ്മൾ 3.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഈ ഒരു സൈഡിൽ മാർക്ക് ചെയ്ത് നമ്മളിതൊരു എക്സൽ സൈസൊക്കെ വരുന്ന ഒരാൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള മെഷർമെൻറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ അളവ് അതിനനുസരിച്ച് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കുറച്ചും കൂട്ടിയൊക്കെ വരയ്ക്കുക. നമ്മളിവിടെ 3.4 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ബോക്സ് വരച്ചു കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ടൊരു ബോക്സ് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ നെക്ക് ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുന്നത്, പക്ഷേ ഇതിനകത്ത് നെക്കിന് വൈഡ് കൂടുതലായിരിക്കും, ഇറക്കം കുറവായിരിക്കും. ആ ഒരു രീതിയിലാണ് ഡിസൈൻ വരിക. ഇനി നമ്മൾ സാധാരണ നമ്മൾ നെക്ക് വരയ്ക്കുന്ന സമയത്ത് ഇതുപോലെ കുഴിച്ചിട്ടാണ് നമ്മൾ റൗണ്ട് നെക്കൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഇതിനകത്ത് നമുക്ക് അധികം കുഴിക്കാത്ത രീതിയിൽ എന്ത് ചെയ്യാം, മുകളിലൂടെ വരുന്ന രീതിയിൽ അധികം കുഴിക്കാതെ ഇതുപോലെ ഉണ്ടോ, ഇതുപോലെയാണ് നമ്മൾ ആ ഒരു ഡിസൈൻ വരച്ചു കൊടുക്കുന്നത്. കണ്ടോ, ഒരു വഞ്ചി ഷേപ്പാണ് വരിക. ഉണ്ടോ, ഇതുപോലെ ഇങ്ങനെയാണ് വരിക. കണ്ടോ, കറക്റ്റായിട്ട് ഇതുപോലെ വരും. നമ്മൾ ക്രോസ് വെച്ച് അടിക്കുന്ന സമയത്ത് കുറച്ചുകൂടെ ഒന്ന് ലെങ്ത്തൊക്കെ കുറച്ചുകൂടെ കൂടും. അപ്പോൾ ഇതുപോലെ ഡിസൈനിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അധികം കുഴിച്ച് വെട്ടരുത്. കുഴിച്ച് വെട്ടിക്കാൻ നമ്മൾ റൗണ്ട് നെക്കിൻ്റെ ഒരു ഫീൽ വരും. അപ്പോൾ ഇതുപോലെ നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മളിവിടെ നെക്ക് ഒരു 3.5 ഇഞ്ചാണ് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോൾഡർ ഭാഗമൊക്കെ അടിച്ചിരുന്ന സമയത്ത് ഒരു 4 ഇഞ്ച് 6 ഇഞ്ചോളം നമുക്ക് കുറഞ്ഞ് വരും. അതുപോലെ നമ്മൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു 3.5 4 വരെയൊക്കെ മാക്സിമം എടുക്കാം. മാക്സിമം ഇനി 5ലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ കഴുത്തിൻ്റെ ഷേപ്പ് പോയി പോകും. നമ്മൾ ആ സാധാരണ റൗണ്ട് നെക്കിൻ്റെ ഒരു ഫീൽ വരും. അപ്പം അധികം ഇറക്കി വെട്ടാത്ത രീതിയിൽ ഒരു 3.5 4 വരുന്ന രീതിയിൽ നിങ്ങൾക്ക് കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് വെട്ടി കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ക്രോസ് വെച്ച് അടിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മൾ കറക്റ്റ് ഈ ഒരു ഷേപ്പ് നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. ഉണ്ടോ, അപ്പം നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബാക്ക് പീസും ഫ്രണ്ട് പീസും നമ്മൾ ഒരുമിച്ച് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. രണ്ടും സെയിം മെഷർമെൻറ്റിൽ തന്നെയാണ് കട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഉണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് നമ്മുടെ നെക്ക് വരിക. ഉണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് വരിക. അപ്പോൾ ഈ ഒരു രണ്ട് പീസ് ഉണ്ടോ, ഈ ഷേപ്പിലാണ് നമ്മുടെ നെക്കിൻ്റെ പീസ് വരിക. ഇനി നമുക്ക് അത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് ക്രോസ് പീസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു എൻഡ് വാഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, രണ്ട് പീസ് നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ക്രോസ് പീസ് നമ്മളൊരു 1.25 ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ 1.25 ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് നമ്മുടെ നെക്കിൻ്റെ എൻഡ് വശം നേരെ സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ക്രോസ് പീസ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം.
അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശമൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോസ് പീസ് എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഡ്രസ്സിൻ്റെ നല്ല വശം ഇതുപോലെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ക്രോസ് പീസ് ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം മുതൽ വെക്കുക. ഉണ്ടോ, പക്ഷേ ഇത് നല്ല വൈഡ് ആയതുകൊണ്ട് ക്രോസ് പീസ് കുറച്ച് മുകളിലേക്ക് കയറി നിൽക്കണം, അല്ലെങ്കിൽ ഈ എൻഡിലേക്ക് വരുന്ന സമയത്ത് കുറച്ച് താഴോട്ടേക്ക് വരും. അപ്പോൾ നമ്മളിത് കുറച്ച് ഭാഗം ഒന്ന് മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഇന്ന് ബാക്കി സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം കട്ട് ചെയ്ത് ലെവലാക്കിയാൽ മതി. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അപ്പോൾ ഇതുപോലെ കുറച്ച് ഭാഗം മുകളിലേക്ക് ഇന്ന് ഇതിൽ വെച്ചെടുത്ത ശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ആ ഒരു ക്രോസ് പീസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം നെക്കിൻ്റെ എൻഡിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഫുൾ റൗണ്ടിൽ ഒരു ചവിട്ട് വീതിക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നെക്ക് വലിച്ച് പിടിക്കരുത്, സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കരുത്. നമ്മുടെ ആ ഒരു ബോട്ട് നെക്കിൻ്റെ അതേ ഷേപ്പിൽ തന്നെ നമ്മൾ ക്രോസ് വെച്ചിട്ട് ഇതുപോലെ ആ ഒരു ഫുൾ റൗണ്ടിൽ എന്ത് ചെയ്യുക, നമ്മുടെ ആ നെക്കിൻ്റെ എൻഡിലൂടെ ചേർന്ന് നമ്മുടെ ഒരു ചവിട്ട് വീതിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഇത് നമുക്കൊന്ന് പതിച്ചടിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കാം. കട്ടിങ് ഇടുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നേരത്തെ സ്റ്റിച്ച് ചെയ്ത സ്റ്റിച്ച് പൊട്ടിപ്പോകാത്ത രീതിയിൽ വേണം നമ്മൾ ഇതുപോലെ ക്രോസ് കട്ട് ഇട്ട് കൊടുക്കാൻ. അതിനുശേഷം നമുക്കിത് ബാക്കിലേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് പതിച്ചടിച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഇത് ബാക്ക് സൈഡിലുണ്ടോ ഇതുപോലെ നമുക്ക് മറിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഫൈനൽ ലുക്കായിട്ട് വരിക. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇതിൻ്റെ ഉണ്ടോ ഇതുപോലെ ബാക്ക് സൈഡിലേക്ക് ഫുള്ളായിട്ട് മറിഞ്ഞ് വരുന്ന സമയത്ത് ഇങ്ങനെയാണ് നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് വരിക. അപ്പോൾ അതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് നമ്മുടെ ക്രോസിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ പിടിച്ചു കൊടുക്കുക. ഓക്കെ, നമ്മുടെ തുണിയുടെ മുകളിലേക്കല്ല, നമ്മുടെ ക്രോസിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ പിടിച്ച ശേഷം ഈ ഒരു ക്രോസിൻ്റെ മുകളിലൂടെ എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ക്രോസിൻ്റെ മുകളിലൂടെ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് നല്ല പോലെ പതിഞ്ഞ് അവിടേക്ക് നിൽക്കും. അപ്പോൾ അതിനുശേഷം നമുക്ക് ബാക്ക് സൈഡിലേക്ക് മടക്കിയെടുക്കാൻ നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ ക്രോസിൻ്റെ മുകളിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്, അതായത് ക്രോസിൻ്റെ ആ ഒരു ജോയിൻ്റ് ഉണ്ടല്ലോ, ജോയിൻറ്റിൽ ചേർന്ന് ക്രോസിൻ്റെ മുകളിലൂടെ നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒന്ന് പതിച്ചടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ലൈൻ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക, ബാക്ക് സൈഡിലേക്ക് മടക്കുക. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. അതിനുശേഷം നമ്മൾ ബാക്ക് സൈഡ് ഹെമ്മിങ് ചെയ്യുക, സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇതുപോലെ കണ്ടോ, കറക്റ്റ് ഇതുപോലെ വെച്ചിട്ട് നമുക്കൊന്ന് അയൺ ചെയ്തെടുത്തിട്ട് വരാം. അയൺ ചെയ്തെടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ബാക്ക് സൈഡ് ഹെമ്മിങ് ചെയ്യുക അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്താൽ അത്ര വൃത്തി ഉണ്ടാവില്ല, കാരണം നമ്മൾ ആ ഫ്രണ്ട് പീസിലേക്ക് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ഹെമ്മിങ് ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ഇതുപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അയൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട്. ഉണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ബാക്ക് സൈഡിലേക്ക് വരുന്ന സമയത്ത് ബാക്ക് സൈഡിൽ ഈ ഒരു എൻ്റെ വശം ഇതുപോലെ പൊങ്ങി നിൽക്കുന്നത് കാണാം. അപ്പോൾ ഈ ഒരു സൈഡിൽ നമുക്ക് കറക്റ്റായിട്ട് ഹെമ്മിങ് ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. എല്ലാം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി, പക്ഷേ സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് നമുക്ക് ഹെമ്മിങ് ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ഈ ഒരു പീസിനകത്ത് നമ്മളിപ്പോൾ ഹെമ്മിങ് ചെയ്യുന്നില്ല, നമ്മൾ ആ ഒരു ബാക്ക് സൈഡിലൂടെ പീസ് ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ ലാസ്റ്റാണ് ഹെമ്മിങ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഹെമ്മിങ് ചെയ്തതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ സൈഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സൈഡ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ സൈഡിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ നല്ല വശത്ത് വെച്ച് നമ്മൾ ക്രോസ് പീസ് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ 1.25 ഇഞ്ച് ക്രോസ് പീസ് രണ്ടായിട്ട് മടക്കിയിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ എൻ്റെ വശം സ്റ്റിച്ച് ചെയ്ത ശേഷം നമ്മുടെ ആ ഒരു നെക്കിൻ്റെ എൻഡിലൂടെ വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ഫ്രണ്ട് പീസിൽ ചെയ്ത സെയിം പ്രൊസീജിയർ തന്നെയാണ് ബാക്ക് സൈഡിലും വരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ നെക്കിൻ്റെ ഭാഗം ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അധികം ഓവറായിട്ട് വലിച്ചു പിടിക്കാതെ എന്ത് ചെയ്യുക, ആ ഒരു നെക്കിൻ്റെ കർവ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഫുള്ളായിട്ട് ആ ഒരു ക്രോസ് വെച്ച് അടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ബാക്ക് സൈഡിലേക്ക് ഒന്ന് മറിച്ചിടണം. അപ്പോൾ അതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടിങ്സ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക. പതിച്ചടിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു തയ്യൽ തുമ്പ് നമ്മുടെ ഉണ്ടോ, ഇതാണ് നമ്മുടെ തയ്യൽ തുമ്പ് വരുന്നത്. തയ്യൽ തുമ്പ് നേരെ ക്രോസിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ക്രോസിൻ്റെ മുകളിലൂടെ ഈ ഒരു എൻഡ് ചേർന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു തയ്യൽ തുമ്പ് നല്ല പോലെ പതിഞ്ഞ് നിൽക്കും. ഉണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ആ ക്രോസ് പീസിൻ്റെ അടിയിലാണ് നമ്മൾ തയ്യൽ തുമ്പുള്ളത്. അതിന് ശേഷം നമ്മൾ ക്രോസ് പീസിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അധികം വന്ന ഷോൾഡറിൻ്റെ ഭാഗത്തേക്കുള്ള ക്രോസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ ബാക്ക് സൈഡിലേക്ക് നമ്മൾ നേരെ മറിച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതും നല്ലപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, നമ്മൾ നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ,
ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാക്ക് സൈഡ് നമുക്ക് ഹെമ്മിങ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മളിവിടെ ഹെമ്മിങ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം ജോയിൻ ചെയ്തെടുക്കാം. ഷോൾഡറിൻ്റെ ഭാഗം ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ വെച്ചിരിക്കുന്ന ബാക്കിൻ്റെ പീസാണ് കേട്ടോ. ബാക്ക് പീസിൽ ഇതുപോലെ ഉണ്ടോ ക്രോസ് പീസ് നമുക്ക് ബാക്കിൽ കാണാൻ പറ്റും. നമ്മളത് ഹെമ്മിങ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പീസ് നമ്മൾ ഹെമ്മിങ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഹെമ്മിങ് ചെയ്യുക അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുകയോ ചെയ്യുക. അതിന് ശേഷം മാത്രം ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫ്രണ്ട് പീസിലെ ക്രോസ് പീസിൻ്റെ അടിവശം ഹെമ്മിങ് ചെയ്തതിന് ശേഷമാണ് വെക്കേണ്ടത് കേട്ടോ. നമ്മളിവിടെ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് കൂട്ടിക്കോ. അപ്പോൾ നമ്മളിത് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കിലെ ഷോൾഡറിന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ബാക്കിലെ നെക്കിൻ്റെ ക്രോസ് ഇതുപോലെ ഫ്രണ്ടിൻ്റെ ക്രോസിൻ്റെ മുകളിലേക്ക് വരുന്നതിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നേരെ മുകളിലേക്ക് ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. അതായത് അടിയത്താണ് നമ്മുടെ ബാക്കിലെ പീസ് വരുന്നത്. ബാക്ക് പീസിൻ്റെ നെക്കിൻ്റെ ക്രോസ് നേരെ മുകളിലത്തെ പീസിൻ്റെ ക്രോസിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. കണ്ടോ, രണ്ട് ഷോൾഡർ ഒരുമിച്ച് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മളെ ബാക്കിലെ ഹെമ്മിങ് ചെയ്യാത്ത ക്രോസ് എന്ത് ചെയ്യുക, മുകളിൽ വെച്ച ക്രോസിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് ഭാഗം ഉണ്ടോ, ഇതുപോലെ ക്രോസ് എന്ത് നേരെ എടുത്തിട്ട് ഫ്രണ്ട് പീസിൻ്റെ ക്രോസിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചെയ്തിരിക്കുന്നത് നമ്മൾ ഫ്രണ്ട് പീസ് നമ്മൾ ഹെമ്മിങ് ചെയ്യണം, ബാക്ക് പീസ് നമ്മൾ ക്രോസിന് ഹെമ്മിങ് ചെയ്യരുത്. അതിന് ശേഷം നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാക്ക് പീസിൽ ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ ക്രോസിൻ്റെ മുകളിലേക്ക് ബാക്കിൻ്റെ ക്രോസ് വരുന്ന രീതിയിൽ വെച്ചെടുത്ത ശേഷം ഇതുപോലെ ഷോൾഡർ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. കേട്ടോ, അപ്പോൾ നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഷോൾഡർ അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ട് ഷോൾഡർ ഒരുമിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫ്രണ്ട് പീസിൻ്റെ ക്രോസിൻ്റെ മുകളിലേക്ക് ബാക്കിൻ്റെ ക്രോസ് ഇതുപോലെ കയറ്റി വെച്ച് കൊടുക്കുക. ഓക്കെ, അടിയിൽ നിൽക്കുന്ന നമ്മുടെ ബാക്ക് പീസാണ്. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, നെക്കിൻ്റെ ഭാഗം മുതൽ ഷോൾഡറിലേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഷോൾഡറിൻ്റെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, രണ്ട് ഭാഗം നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ക്രോസ് പിടിച്ച് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് മറിഞ്ഞ് കിട്ടും. കണ്ടോ, നല്ല കറക്റ്റായിട്ട് ജോയിൻ്റ് ചെയ്ത് കിട്ടും. രണ്ട് സൈഡ് ഇതുപോലെ ഒന്ന് ക്രോസ് ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ കണ്ടോ, ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ കഴുത്തിൻ്റെ ഷേപ്പ് വരിക. കണ്ടോ, നമുക്ക് കഴുത്തിന് വിരിവ് കുറവാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് സൈഡും നമുക്ക് ഹെമ്മിങ് ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് പീസിൽ ചെയ്ത ശേഷം ആദ്യം ഹെമ്മിങ് ചെയ്തതിന് ശേഷം ബാക്ക് പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക ഷോൾഡറായിട്ട്. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡും ഹെമ്മിങ് ചെയ്തെടുത്ത് നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടോ, നല്ല വൈഡ് കൂടുതലും ഇറക്കം കുറവായിട്ടുള്ള നല്ലൊരു ബോട്ട് നെക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അളവിനനുസരിച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ ആവശ്യത്തിനനുസരിച്ച് ചെയ്ത് എടുക്കാവുന്നതാണ്. നമുക്കിവിടെ ബോട്ട് നെക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഉള്ളിലെ പീസിൽ നമ്മൾ ഹെമ്മിങ് ചെയ്യുകയോ സ്റ്റിച്ചിങ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ അതും കൂടെ ചെയ്തെടുത്താൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷ് ആയിട്ട് നമുക്ക് ഈ ഒരു ബോട്ട് നെക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മുടെ നൈറ്റിയുടെ ആയിക്കോട്ടെ കുർത്തി ഒത്തിരി നെക്ക് ഡിസൈൻ നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാം. അപ്പോൾ ഇത് കൂടാതെ തന്നെ ബോട്ട് നെക്കിൻ്റെ എൻഡിലൂടെ എങ്ങനെയാണ് നമ്മളൊരു ത്രെഡ് വെച്ച് ഡിസൈൻ ചെയ്യാന്നുള്ള വീഡിയോ നമുക്ക് വേറെ ദിവസം നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയില്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ എങ്ങനെ ഒരു ബോട്ട് നെക്ക് തയ്യാറാക്കാമെന്നുള്ള വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ഫ്രം മാജിക് നീഡിൽ.